പറഞ്ഞു. എന്റെ പേര് രാധിക ദിജുക്കെ. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്, സെന്റ് ജോസഫ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് പ്രൊഡക്ട്സ് യൂസിംഗ് വേസ്റ്റ് മെറ്റീരിയൽ ഹയർ സെക്കൻഡറി വിഭാഗമാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് വേസ്റ്റിൽ നിന്നുള്ള പല ടൈപ്പ് ഉൽപ്പന്നങ്ങളാണ്. മൂന്ന് കാറ്റഗറീസാണ് ഞങ്ങൾക്ക്. ഒന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഐറ്റംസ്, പിന്നെ കൗതുകം, അതായത് അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, പിന്നെ പഠനം, നമ്മൾ പഠിക്കുന്ന സെക്ഷനായിട്ട് റിലേറ്റഡ് ആയി. അപ്പോൾ പഠനം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഇത് സോളാർ സിസ്റ്റം. സോളാർ സിസ്റ്റം അതേപോലെ തന്നെ റൂത്തർഫോർഡ്സ് പ്ലാനറ്ററി മോഡൽ ഓഫ് ആർട്ട്, അതായത് സണ്ണ് ന്യൂക്ലിയസ് ആണ്, ചുറ്റുള്ള പ്ലാനറ്റ്സ് അതിന് ഇലക്ട്രോൺസിന് ഈക്വലാണ്. അത് ഹിറ്റിൻ്റെ ബോട്ടിലും പി വി സി പൈപ്പ്, അതേപോലെ ഐസ്ക്രീം ബോൾസ്, ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അടുത്ത വരുന്നത് ഡി എൻ എ ആണ്. ഡി എൻ എ സ്ട്രോ ആണ് യൂസ് ചെയ്ത്. അതിൻ്റെ സൈഡിൽ ഗ്രീൻ പ്രോട്ടോകോൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് തെർമോകോൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് പകരമായിട്ട് യൂസ് ചെയ്തത് ബീഡ്സ് ആണ് യൂസ് ചെയ്തത്, മാല. അപ്പോൾ അതൊരു വേസ്റ്റ് ആണ്. പിന്നെ വരുന്നത് ടെലിസ്കോപ്പ്. ടെലിസ്കോപ്പ് യൂസ് ചെയ്ത് പെഡസ്ട്രിയലിൻ്റെ അടിഭാഗവും പിന്നെ മേൽഭാഗം ഒരു മുളേൻ്റെ പീസും പി വി സി പൈപ്പ് വെച്ചിട്ട് ഈ ഭാഗത്തും ഈ തടിയുള്ള രണ്ട് ഭാഗത്തായിട്ട് ലെൻസ് ഫിക്സ് ചെയ്യുക ചെയ്തത്. ഒരു ഭാഗത്ത് കോൺകേവും ഒരു ഭാഗത്ത് കോൺവെക്സും. അപ്പോൾ അത്യാവശ്യം മാഗ്നിഫിക്കേഷൻ. പിന്നെ വരുന്ന കൗതുക വസ്തുക്കളിൽ ഒന്നുണ്ടാക്കിയ അമ്പലവിളക്കാണ്. ഇത് പെയിൻറ്റിൻ്റെ ലിഡ് യൂസ് ചെയ്തിട്ടുണ്ടാക്കിയത്. പിന്നെ അതേപോലെ ഹോട്ടലിനൊക്കെ കിട്ടുന്ന ടൈപ്പ് പാർസൽ ബോക്സ് ആണ് യൂസ് ചെയ്തത്. നട്ടിങ്ങും ബോൾട്ടിങ്ങും ആണ് ചെയ്തത്. ഒട്ടിച്ചാൽ അത് അത്ര ഉറപ്പായി നിൽക്കില്ല, അപ്പോൾ ഇത് കുറച്ച് സ്റ്റേബിളായിരിക്കും. പിന്നെ മിൽമേൻ്റെ തൈരിൻ്റെ പാത്രങ്ങൾ ഫുള്ള് വേസ്റ്റ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത വരുന്ന ചർക്കയാണ്. ചർക്ക ജസ്റ്റ് ഒരു മോഡൽ ഉണ്ടാക്കിയതാണ്. പട്ടികേൻ്റെ കഷ്ണങ്ങളും ഫുള്ള് സൈക്കിളിൻ്റെ പാർട്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതായാലും അതേപോലെ പെഡലായാലും ഫുള്ള് സൈക്കിളിൻ്റെ വേസ്റ്റാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത ഉപയോഗ വസ്തു പറഞ്ഞാൽ ഡ്രസ്സിൻ്റെ സ്റ്റാൻഡാണ്. അത് കല വീണ ടൈപ്പ് പി വി സി ഫുള്ള് കല വീണ ടൈപ്പ്. അപ്പോൾ അത് നമുക്ക് എന്തായാലും പ്ലംബിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഡ്രസ് സ്റ്റാൻഡാക്കി മാറ്റാൻ പറ്റും. പിന്നെ വരുന്നത് പെഡസ്ട്രൽ ഫാൻ യൂസ് ചെയ്തിട്ടുള്ള പച്ചക്കറി തട്ടം. പിന്നെ അതിൻ്റെ ഇടയിൽ യൂസ് ചെയ്തിരിക്കുന്ന ഓരോ പെയിൻറ്റിങ്ങും അതേപോലെ ഹോർലിക്സ് അങ്ങനെ ഓരോ അതിൻ്റെ പൗഡേഴ്സിൻ്റെ ടിന്നാണ് യൂസ് ചെയ്തത്. പിന്നെ അടുത്ത വരുന്നത് ഇ വേസ്റ്റ് കൂടിയാണ്. അപ്പം അതിന് ഏറ്റവും നല്ല ഉപകാരം പറഞ്ഞത് ബോക്സ് ടി വിസ് കിളിക്കൂടാക്കി മാറ്റും. ഫ്രണ്ട് പാർട്ടിൽ ജസ്റ്റ് നെറ്റ് വെച്ചിട്ട് തട്ടും പോട്ടുമാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ ഡ്രിൽ ചെയ്തിട്ട് കിളീനെ ഇടാനുള്ള സൗകര്യം. പിന്നെ അതിൻ്റെ ഇടയിലൂടെ ഒരു കമ്പിയും കൂടി കയറ്റിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ സ്ലിറ്റ് യൂസ് ചെയ്തിട്ടാണ്. ഇപ്പം എല്ലാ ഫ്രിഡ്ജിൻ്റെ പ്ലാസ്റ്റിക് ടൈപ്പ് ഒരു ഗ്ലാസ് ടൈപ്പുള്ള സ്ലിറ്റ് ആണ്. അപ്പം ഇത് പറഞ്ഞാൽ ഗ്രില്ല് ഇപ്പം എല്ലാവരും ഒഴിവാക്കുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് പറഞ്ഞാൽ മോപ്പിംഗ് സ്റ്റാൻഡിൻ്റെ ഹോൾഡറാണ്. പിന്നെ ഇവിടെ രണ്ട് എൽബോ ഇട്ടിട്ട് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. പിന്നെ വരുന്ന ട്യൂബിൻ്റെ, പിന്നെ അതേപോലെ ക്ലോക്കും പെയിൻറ്റിൻ്റെ ലിട്ട ബാക്കിൽ ജസ്റ്റ് മെഷീൻ വിടും. ഓ, പിന്നെ ടെലിസ്കോപ്പ് ഇത് മുളയാണ്. ഇത് പി വി സിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. ട്യൂബ്സ് അതായത് എഡ്ജ് അതിൻ്റെ മേത്ത് മാർക്ക് ഉണ്ടാവില്ല. അപ്പോൾ മെർക്കുറി നമുക്ക് അങ്ങനെ കളയാൻ പറ്റും. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഫ്ലൂറസെൻ്റ് ഫുള്ള് കളഞ്ഞ പോക്കാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ട്യൂബിൻ്റെ ഒരു ഭാഗം അവിടെ തന്നെ വെച്ചിട്ട് മറ്റേ ഭാഗം റിമൂവ് ചെയ്യാൻ ചെയ്തു. ഇവിടെ എയർ ഡിഫ്യൂസ് ചെയ്തു. അതേപോലെ ഇടയ്ക്ക് സിലിഞ്ച് വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ ഓക്സിജൻ അങ്ങനെ വരും. പിന്നെ അടിഭാഗം ഫിക്സ് ചെയ്തിരിക്കുന്നത് കാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടാണ്. എനിവേ ഇത് എന്തായാലും ക്ലോസ്ഡ് ആണ്. ജസ്റ്റ് ഒരു ബേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്ലംബിങ്ങിൻ്റെ പാർട്സ് ആണ് അത് യൂസ് ചെയ്തത്. ആലപ്പുഴ ജില്ലയിലെ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് പഠിക്കുന്നു. ഞാൻ ഇവിടെ വർക്ക് എക്സ്പീരിയൻസിൻ്റെ മത്സരത്തിന് വേണ്ടി ടോട്ടൽ 10 ഐറ്റമാണ് ഉണ്ടാക്കിയത്. റോമൻ നമ്പേഴ്സ് ഇത് തീപ്പെട്ടിക്കൊള്ളി വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അടുത്ത സ്റ്റാൻഡാണ് പഴയ നെറ്റ്, അതിനെ ചുറ്റൊരു ഫ്രെയിം ഉണ്ടാക്കിയേക്കാണ്. ഇത് മാഗി നൂഡിൽസ് വാങ്ങുന്ന കപ്പാണ്. ഇതിങ്ങനെ സ്റ്റാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് പേപ്പർ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്ത് പൂ ഉണ്ടാക്കിയേക്കാണ്. ഇത് ടേബിളാണ്, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ. ഇതിങ്ങനെ തിരിക്കുന്ന അനുസരിച്ച് ഓരോ നമ്പേഴ്സ് വരും, 22, 4 അങ്ങനെ എല്ലാ നമ്പേഴ്സും ഇതുപോലെ വരും. പ്ലാൻസലിൻ്റെ എല്ലാ സാധനങ്ങളും ഓരോ വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പഴയ തുണി ചുറ്റിയേക്കാണ്. ഇത് ചിരട്ടയാണ്. ഇത് പിന്നെ യൂസ് ചെയ്ത് ബാക്കി വന്നത്. ഇത് ഇതൊരു ഹാർഡ് ബോർഡിനകത്ത് കിട്ടിയ സാധനമാണ്. ഇത് ഇത്രയും
എനിക്ക് കാർഡ്ബോർഡ് പീസിൽ കളർ പേപ്പർ ഓർഡർ ചെയ്തതാണ്. അടുത്തത് സോളാർ സിസ്റ്റം, അതിൻ്റെ എല്ലാ സാധനങ്ങളും ബോൾസ് യൂസ് ചെയ്ത് പ്ലാസ്റ്റിക് ബോൾസ്, പഴയ പ്ലാസ്റ്റിക് ബോൾ യൂസ് ചെയ്തത്, പഴയ ഫോർക്കും ഫോർക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, കളർ ജസ്റ്റ് ഒട്ടിച്ച് വെച്ചിട്ട് സീഡി ആണ് പഴയ സീഡി, അടുത്ത് തുണി കട്ട് ചെയ്ത് ഒരു പൂ ഒട്ടിച്ച് വെച്ചത്. കുക്കറിൻ്റെ വാഷർ യൂസ് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പഴയ ലോക്കിൻ്റെ നെറ്റ് എടുത്ത് ജസ്റ്റ് കെട്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ അടുത്തത് ഇത് ഫാനിൻ്റെ റിങ്ങാണ്, റിങ്ങില് പഴയ ഫ്ലവർ ലീസിൻ്റെ പൂവും അതിൻ്റെ ഇലയൊക്കെ സ്പ്രേ പെയിൻറ്റ് യൂസ് ചെയ്ത് കളർ ചെയ്ത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അടുത്ത ഡസ്റ്റ്ബിൻ, കാർഡ്ബോർഡ് യൂസ് ചെയ്ത് ജസ്റ്റ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. യൂസ് ചെയ്ത് സ്റ്റൂൾ ഉണ്ടാക്കിയതാണ്, പഴയ സാരി അതിൻ്റെ തുണി കട്ട് ചെയ്ത്. എൻ്റെ പേര് ഗോപിക, ഞാൻ നയൻ സ്റ്റാൻഡേർഡാണ് പഠിക്കുന്നത്, സെൻറ്റ് ജോസ് ബാംഗ്ലൂരിൽ കോഴിക്കോട്. ഞാൻ വേസ്റ്റ് മെറ്റീരിയൽസ് ആണ് 9-10 items ഉണ്ടാക്കിയിട്ടുള്ളത്. ഉപയോഗ വസ്തുക്കൾ ടി വി ഉപയോഗിച്ചിട്ട് ബേർഡിന് കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ടയർ ഉപയോഗിച്ചിട്ട് സീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ റിം ഉപയോഗിച്ചിട്ട് ടേബിളാണ്, പിന്നെ കുപ്പി 3 cups ഉപയോഗിച്ച് കാർഡ്ബോർഡ് വെച്ചിട്ട് ഫ്ലവർ വേസ്, പിന്നെ PVC പൈപ്പ് വെച്ചിട്ട് ഡ്രസ് സ്റ്റാൻഡ്, പെയിൻറ്റിൻ്റെ മൂടി വെച്ചിട്ടും കമ്പി വെച്ചിട്ടും ഒരു സ്റ്റാൻഡാണ്, പിന്നെ ട്യൂബ് വെച്ചിട്ട് അക്വോറിയം, പിന്നെ ഗണപതിയാണ് കൗതുകം, സോളാർ സിസ്റ്റമാണ് ബോൾ വെച്ചിട്ട്, ജലചക്രം, ടയറും പ്ലൈവുഡും വെച്ചിട്ട്, യൂറിനറി ട്രാക്ക് സ്റ്റഡി ഐറ്റം, പ്യൂരിഫിക്കേഷൻ ഓഫ് ബ്ലഡിനെ പറ്റി.